Hi dears, assalamu alaikum, welcome back. Inner kunni nombutara visheshana, ningalamite share the chain, the very part of nombutara visheshango share the chain the 10 day. Api the end of it, la nombutara and it in the garnikin, the upper ningal kista and ningal like it, animal ball than a ningal abi triangle comment box, luda reiki and marker there. Up in the avala than any to the anyana, adi than end of it in the chain, the patrik vella machitin day, other person a savala con the cutta the reckonendita. Up a snacks a girl quenditilla savala caravala than the cutta the reckonende. Up ipanyano chocolate, the cachiani canon than the cherry, end of itiliano, anietia, umianilade. Up a cherry anieti patanglas lana, our tuition went into poetin day, up a vali anieti etitula, umianangili vinete, a kayi putti, other person a kaitil beltitan day. Scratch in day. Angan Languri umra still an atom and chilipanili, vina than a stool in no. Apathinde, poraima, night and endeto. Apathanyama, triadod in Yaravila than Nepanicola cotting it in day. Apathin than a year Savala cutting a caring lock in Yaribina snacks a cardiaki totangala on the Jerchitan, year particularly Ravila than the Kanadato. Adapol than a particular vellum which it in day. Upon Anietium, Asbendum, where Anietin does bendum, Yangalo, Matram, Chernatur, Kuninum, but the Renato. Carding like a manager, Yemeni to Umaka, but Tatadon and a good light, Adi will chit letter. Adonan Yamper, another Kuninum, but the Renan, Yangal Matra, Lu, a power wishes and Ningal might share a chay in the day. Angana da, nama kita sawala cuttingum garing laga kaya ni tuh nde, inji velatulli, atau pera pachamalga malai, ala karve pelakka cutte ider tuh nde, adine daily da podiye wati ider tuh nde. Apa nama kita ni ready akan ada tuh bayi nade, patteriyum, atau pera tena kerce porotem, bine beef varietum, chicken garam, chicken fryu ana, atau simple itu lah nombor daraya ane. Atau pera snack side nama kita yara akan ada cutletum, samosim, bine unya kari ana tu. Wati wajib podi inda cuuda kecerdai itu untuk orang jepun, nanna itu ane korecerdikan nende. Apa yang awalnya tanne patiri inda kiri wajcari mori korepoila. Tapi nanna itu ane wati korecchi payatiti cuttu wajcari. Nalal soft itu ane patiri itu ane beri gunaera beri ekan ikutah beri gunaera nalal. Nampak nala beri ikum. Nalal di dili cedar tali. Apa dah patiri kila podiya keredia itu nende. Apa, nyane di trem wega melala cedar turkan nalal di neru karena nende. Tapi karena dene cale nyane wijair ciri kini de anieti nairte beriula. Apa husband ini juga udah beri orang loh ni jadi cerita ni, mereka panikal kali kena dari itu. Apa, ni aning aning manusia parni undan je ini dah, abadu naik terbang nanti diary ni kiri ni lada. Karena dengan cali, ni aku hitel boya pinne panian tu adik adik kula itu. Aniati ni kiri pinne otto adik kula, abadu ni aku urut dale panikal kiri kena dari. Apa abadu nanti ni kiri patiri panian tak abadu kali cerita ni lada ane tu, ni manusia ni diary ni. Awalnya baru dili, anak kandang pun, anak, saya ni petten dana panikal kaya ikhnan, aduh, pada dana umma kau iya tu tu, elle. Apa re awalnya dana tu, saya ni petten dana ini orang nolal ini dili, anak cehi nanti itu. Maksudnya, anda patiri anda panikal kaya ini, saya cuttu tu orangnya perikum, awalnya titen dana itu. Apa, saya awalnya dana panin cehi, ni baru tu nanti panin ni ke, saya patiri baru tu, la iru nello. Karena terima madici anu itu, saya anda buatilu boleh ali. Anggana dah patiri perhatilah kau kaya ni tuh nde, aduh pada tena chicken curry makanu yang ni tuh lah cooker le chicken curry tu yang ni tuh lah masala keradia kita orang ni tuh nde. Apa ekum aniannya boite chickenum beefa kau angin tuh benda tuh nde. Apa chickena kau dah clean aki edit tuh nde, dhamul curry kau lah tuh aduh pada tena fry cie yang ni tuh lah kau separate itu aje tuh nde. Ini dhamul perhatian tena patiri aku tu cutter kau. Patiri ke cutter kena ini ada ilu berada ala dah banggera cuttingila ane tau. Cutte ini ada periki ane, bahse banggera cuttingila ane. Ettim ceriye pisa ki cutte itu daran ane tulah cutting ane tau ika ane nade. Apa enda kuda enke sahaya tini ini unde tau. Apa patiri cutalem kari ready akala kagai ni tinde. Ini namlu snacksine lala masala ready akirik ane. Cutletinam samosa kum orimicha ane tau masala ready akan nade. Rende panista olive cichitinde. Rende lim orimicha cehidik ane cehi nade. Apa dah adiam inji berituliya kitor tinde. Ini tu pina petan dana masala ready akirik ane. Simple itulah masala tu nena ready akirik nade. Vegetable ke vegetable samosa, yang beef vegetable kat later ada, nama tu yang akan kita guna. Jadi, apa adine rende ni vegetable masala ini ada ready aitende. Ini nama samosa yang ada yang ready akan kita guna. Jadi, apa ikut kat later ini masala ini cuka poi kita korong. Apa samosa sheet vegetable samosa ready akan kita guna. Nama pariti edtito nala sweet ini samosa sheet vegetable. Apa dah nama masala kita edtito vegetable.
നമ്മളിങ്ങനെ ഷീറ്റ് വെച്ചിട്ട് സമോസ റെഡിയാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് സമോസ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ നല്ല ഈസിയാണ്. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാരറ്റും പൊട്ടാറ്റോയും അതുപോലെ തന്നെ ഒരു തക്കാളിയും ഗ്രീൻ പീസും സവാളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഈ ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു വെജിറ്റബിളിൻ്റെ മസാല റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ സമോസ റെഡിയാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കട്ലറ്റിൻ്റെ മസാലേൻ്റെ ചൂടൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ എടുത്തിരിക്കുന്ന പൊട്ടാറ്റോ നല്ല അടിപൊളി പൊട്ടാറ്റോ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ബീഫൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ചേർത്തതുകൊണ്ടും തന്നെ നമ്മൾക്ക് നന്നായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കട്ലറ്റ് ഈസി ആയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയാൽ തന്നെ നമ്മുടെ കട്ലറ്റിൻ്റെ പണിയൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കരമായിട്ട് ലൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് ഇത് ചെയ്തെടുക്കുമ്പോൾ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാൽ ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ എല്ലാം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മളെ കട്ലറ്റിൻ്റെ പണീൻ്റെ ഇടയിൽ ഇതാ ഞാനിവിടെ പഴം പിഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഉന്നക്കായക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ തൊലി കളഞ്ഞിട്ട് ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഒട്ടും പഴുക്കാത്ത പഴം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഈ രീതിയിൽ അരച്ചെടുക്കാൻ പാടില്ല, നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഉന്നക്കായ റെഡിയാക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് പഴുക്കാത്ത പഴം വേണം നോക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ പഴുക്കാത്ത പഴമാണെങ്കിൽ ഈ ഒരു രീതിയിൽ മിക്സിയിൽ അരച്ചെടുത്താൽ നല്ല പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല പേസ്റ്റായിട്ട് കിട്ടും, നല്ല ഈസിയാണ് ചെയ്തെടുക്കാൻ, ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഉന്നക്കായക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ പഴുക്കാത്ത പഴം നിങ്ങൾ എടുത്തിട്ട് പുഴുങ്ങിയെടുക്കണം. നമുക്കിതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു ഉന്നക്കായ റെഡിയാക്കി എടുക്കണം. നമ്മുടെ കട്ലറ്റും സമൂസയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കട്ലറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് മൈദയും അതുപോലെ തന്നെ നമ്മുടെ റസ്ക് പൊടിയിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ അനിയത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് വരട്ടും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫ് വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ അനിയത്തി സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചെറുകി എടുത്തിട്ടുണ്ട് നമ്മുടെ ഉന്നക്കായക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ. അത് നോർമലായിട്ടുള്ള തേങ്ങയും പഞ്ചസാരയും കേഷ്നട്ടും കിസ്മിസൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതിലേക്ക് മുട്ടയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഉന്നക്കായ റെഡിയാക്കി തുടങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പാകത്തിനുള്ള പഴുപ്പുള്ള പഴം എടുത്തിട്ട് നമ്മൾ ഉന്നക്കായ റെഡിയാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കയ്യിലൊന്നും ഒട്ടാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ ഈ ഒരു ഉന്നക്കായ റെഡിയാക്കി എടുക്കാനും. ഇനി ലാസ്റ്റായിട്ട് ഞാനിതാ നമ്മുടെ കട്ലറ്റ് കോട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ മുട്ടൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ എപ്പോഴും ഇങ്ങനെ പതഞ്ഞു വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദമാവിലാണ് കേട്ടോ മുക്കിയെടുത്തത്. മൈദമാവിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിൽ അല്ലെങ്കിൽ റസ്ക് പൊടിയിൽ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റെഡിയാക്കുന്ന മൂന്ന് സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. അപ്പോഴേക്കും ഇവിടെ ഇതാ തരി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇത്രയും കുറച്ച് പേർക്ക് ഇത്രയും അധികം സ്നാക്സ് എന്തിനാന്നുള്ളത്. അപ്പോൾ അത് എന്ന് പറയുന്നത് ഉമ്മ ഒറ്റക്കല്ലേ വീട്ടിൽ, അനിയത്തി ക്ലാസ്സിൽ പോകുന്നതാണ്. അപ്പോൾ സ്നാക്സ് ഒന്നും അധികം ഉണ്ടാക്കാറില്ല. അപ്പോൾ കുറച്ച് ഫ്രീസറിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് എല്ലാത്തിൽ നിന്നും. എന്നാൽ ഉമ്മക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ള സ്നാക്സ് റെഡിയാവുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ആ ഓയില് സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മൾ ഉന്നക്കായ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ സമൂസയും കട്ലറ്റും ഫ്രൈ ചെയ്തെടുത്തിട്ട് അതേ ഓയിൽ തന്നെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള പ്ലാനിലാണ്. ഇനി ഇതാ നമ്മൾ ജ്യൂസ് റെഡിയാക്കണം. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ ജ്യൂസ് അടിക്കുന്നതിനിടയിൽ നമ്മുടെ മോൻ ഇതവിടെ ജ്യൂസിൽ കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ജ്യൂസ് അടിക്കുമ്പോൾ നമ്മുടെ മിക്സിൻ്റെ ജാറിൻ്റെ ലിഡ് ഓപ്പൺ ആയതാണ് കേട്ടോ. അങ്ങനെ മൊത്തം അവൻ്റെ മേലിലേക്കാണ് ആയിട്ടുള്ളത്. ആൾ ഭയങ്കര കൂളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയും ജ്യൂസൊക്കെ മേലിലേക്ക് ആയിട്ടുമ്പോൾ ആൾ നല്ല കൂളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ഉന്നക്കായൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സമൂസയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സമൂസ മൊത്തം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കട്ലറ്റ് ഫ്രൈ ചെയ്തെടുത്തു. അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഫ്രൈയിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമായപ്പോഴേക്കും നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടേബിൾ സെറ്റ് ചെയ്യാൻ ഇത് ആദ്യം തന്നെ നമ്മൾ ഫ്രൂട്ട്സും ജ്യൂസും അതുപോലെ തന്നെ സ്നാക്സും
തരിയുമാണ് ടേബിളിൽ വെച്ചിട്ടുള്ളത്. ഇത് കഴിച്ചതിന് ശേഷം മൈരിപ്പ് നിസ്കാരത്തിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാങ്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞു നോമ്പ് തുറയാണ്. അപ്പോൾ അത് അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഫുഡാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പത്തിരിയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതും ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം സംസാരിച്ചിരുന്നതിന് ശേഷം ഇതാ ചെറിയ ഇളച്ചൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയത്തിന് ശേഷം വലിയ ഇളച്ചനും പോയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തറാവി നിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ഇളച്ചൻ എന്ന് പറയുന്നത് ഇതാ വലിയ അനിയത്തിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് വാർഡ് മെമ്പറാണ് കേട്ടോ. പുളിക്കൽ പഞ്ചായത്തിൽ ചെറുകാവിലെ വാർഡ് മെമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇത് എൻ്റെ ആപ്പാപ്പയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അനിയന്. അപ്പോൾ എനിക്ക് ഒരു അനിയനും രണ്ട് അനിയത്തിമാരും ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എളാപ്പൻ്റെ മോളെ ഹസ്ബൻഡാണ് കേട്ടോ നേരത്തെ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇയാളെ ആർക്കെങ്കിലും അറിയെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു നോമ്പുത്തറ വിശേഷങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.